നിങ്ങളറിയേണ്ട ഒരു കാര്യമുണ്ട്, ഗവൺമെന്റ് എന്തുകൊണ്ടോ ഇത് പറയുന്നില്ല, ഇത് ഞങ്ങളാണ് പറയുന്നത്. 1951 ഇ കെ നായനാർ മുഖ്യമന്ത്രി റഷ്യയിൽ പോയി മടങ്ങി വന്നപ്പോൾ ഇടമറുക എന്ന് പറയുന്ന യുക്തിവാദി ചോദിച്ച അദ്ദേഹത്തോട്, അല്ല നായനാർ, സോവിയറ്റ് റഷ്യയിൽ മദ്യനിരോധനത്തെ കുറിച്ച് ഗവൺമെന്റ് ആലോചിക്കുന്നു, കേരളത്തിൽ നിങ്ങൾ മദ്യഷാപ്പുകൾ വർദ്ധിപ്പിക്കുന്നു, എന്താണ് ഇതിന്റെ കാരണം? നായനാർ പറഞ്ഞു, റഷ്യയിൽ മദ്യപാനം ഉണ്ടാക്കുന്ന സാമൂഹ്യ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളെ കുറിച്ച് റഷ്യൻ ഭരണകൂടം പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ റഷ്യ കണ്ടെത്തി മദ്യം കിട്ടാതാക്കണമെന്ന്. പക്ഷേ നമ്മുടെ ഒരു ഗവൺമെന്റ് ഈ പഠനം നടത്തുന്നില്ല. ഞാൻ നിങ്ങളോട് ചില കണക്ക് പറയാം. 1951 ഒക്ടോബർ മാസത്തിൽ അമേരിക്കയിലെ വർമെന്റ് കോളേജ് ഓഫ് മെഡിസിനിലെ പ്രൊഫസർ ബാർത്തോവിഷ്കി ഒരു ഗവേഷണം നടത്തി ഫലം പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികൾ ശ്രദ്ധിക്കണം, പറഞ്ഞാ മനസ്സിലാകുന്ന കുട്ടികൾ, ആൺകുട്ടികൾ, ആ ഗവേഷണ ഫലം ഇതാണ്, കേട്ടോളൂ. മദ്യപാനാനന്തര ലൈംഗിക ബന്ധത്തിൽ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിപരമോ കായികവുമായ വൈകല്യങ്ങൾക്ക് സാധ്യത ഏറെയാണ്. 1952 മിസ്സിസ് കുമാരി ഭഗവതി എന്ന ഗവേഷക ഡോക്ടറുടെ പ്രബന്ധം അവതരിപ്പിച്ചു, കേട്ടോളൂ. 2000 ആളുകളിൽ പഠനം നടത്തിയതാണ്. അവർ പറയുന്നു, 100 മദ്യപന്മാരിൽ 90 മദ്യപന്മാരുടെ മക്കളും മദ്യപലക്ഷണവും ആസക്തിയുള്ളവരായിരിക്കും. അപ്പോൾ എന്താണ് ഇന്ന് ഇത്ര ലഹരി പടരാൻ കാരണം? 55 കൊല്ലമായി കേരളത്തിലെ മദ്യനിരോധനം എടുത്തു കളഞ്ഞിട്ട്, അതിൽ 25 ൽ ഏറെ കൊല്ലമായി കേരള മദ്യത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മദ്യത്തിന്റെയും അതുപോലെ മറ്റു മയക്കുമരുന്നുകളെയും കൂട്ടത്തിൽ മുങ്ങുന്നു. ഈ 25-30 കൊല്ലത്തിനിടെ പറന്ന മക്കളിൽ 100 കുടിയന്മാരുടെ മക്കളിൽ 90 പേരുടെ മക്കൾക്കും ലഹരി വാസനയുണ്ട്. ഇത് ആണിനും പെണ്ണിനുമുണ്ട്. പക്ഷേ പെൺകുട്ടികൾക്ക് ഇവിടെ മദ്യപിക്കാൻ സൗകര്യമുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് സ്ത്രീ പുരുഷ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ആണും പെണ്ണും രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ പല നഗരങ്ങളിലും, കേരളത്തിൽ പോലും, കോഴിക്കോട്ട് പോലും നമുക്കാർക്ക് ഊഹിക്കാൻ പറ്റാത്ത വിധം സഞ്ചരിക്കുകയാണ്. ആണിനും പെണ്ണിനും ഒരേ ഡ്രസ്സ്, ആണിനും പെണ്ണിനും ഒരേ മുടി, ഒന്നും മനസ്സിലാകാത്ത വിധം. ആണിനും പെണ്ണിനും ഒരേ ആനന്ദം. ബഹുമാനപ്പെട്ട നമ്മുടെ സുപ്രീം കോടതി പറഞ്ഞു, വിവാഹപ്രായമായ സ്ത്രീക്കും പുരുഷനും എവിടെയും ഒരുമിച്ച് താമസിക്കാവുന്നതാണ്. പക്ഷെ ഒരു മതവും അതിനെതിരെ ഇളകിയില്ല, ഒരു മതവും പ്രശ്നമുണ്ടാക്കിയില്ല. അതിപ്പോൾ ഒരു നിയമപ്രാബല്യമായിട്ട് കൊണ്ട് നടക്കുകയാണ്. അതിനെതിരെ ആരും മിണ്ടാത്തത് കൊണ്ട് അങ്ങനെ ജീവിക്കുകയാണ്. നമ്മുടെ മക്കളൊക്കെ പുറത്തൊക്കെ പഠിക്കാൻ പോകുന്നുണ്ട്, അവർക്ക് ആരാണ് ഒരു കടിഞ്ഞാണിടുക? 10, 14, 16, 20, 22 വയസ്സുള്ള പെൺകുട്ടികളോട് പറയട്ടെ, നിങ്ങൾ ആകാശത്തിൽ പട്ടം പറപ്പിക്കുന്നത് കണ്ടിട്ടില്ലേ? ആ പട്ടം അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമ്പോൾ പട്ടത്തിന്റെ ചരടുള്ളവനാണ് അത് നിയന്ത്രിക്കുന്നത്. അപ്പോൾ പട്ടത്തിന് തോന്നും, ഈ ചരട് അങ്ങ് പൊട്ടിച്ചു കളഞ്ഞാൽ എന്താ എനിക്ക് ഇഷ്ടം പോലെ പറന്നുകൂടെ. മക്കളെ, ആ പട്ടം ഏതെങ്കിലും കടലിലോ ഏതെങ്കിലും താഴ്വരത്തോ ഏതെങ്കിലും എവിടെയോ പോയി വീട് നശിക്കും. അതുകൊണ്ടാണ് മക്കളെ, വിശേഷിച്ചു പെൺമക്കളെ, ഉമ്മ ബാപ്പമാരുടെ കയ്യിൽ നിങ്ങളുടെ ഒരു നിങ്ങളാകുന്ന പട്ടത്തിന്റെ നൂലുണ്ട്. നിങ്ങൾക്ക് തോന്നും, എന്തിനാ എൻ്റെ ബാപ്പ ഇങ്ങനെ എന്നോട് എപ്പോഴും അന്വേഷിക്കുന്നു, എന്തിനാണ് ഉമ്മ എപ്പോഴും എൻ്റെ മൊബൈൽ നോക്കുന്നത്? മക്കളെ, ഈ നൂല് ഉമ്മയുടെ കയ്യിലാണ്. ഈ നൂലങ്ങ് പൊട്ടിച്ചു കളയണമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ 2 ദിവസം നിങ്ങൾക്ക് ആകാശത്തിൽ, അനന്തമായ ആകാശത്തിൽ പറന്ന് കളിക്കാം. 3ാമത്തെ ദിവസം ആ പട്ടം ഏതോ കടലിലോ കാറ്റിലോ ആയിരിക്കും. മനസ്സിലാകുന്നില്ലേ കുഞ്ഞുങ്ങൾക്ക്? ഞങ്ങൾ 1953 ദിവസം മലപ്പുറത്ത് നടത്തിയ സമരം, രാജീവ് ഗാന്ധിയുടെ സ്വപ്നമായിരുന്നു പഞ്ചായത്ത് രാജ് നഗരപാലികാ നിയമം. അത് അദ്ദേഹത്തിന് ശേഷം പിന്നെ ഒരു ഗവൺമെന്റ് നടപ്പിലാക്കി. അതിലുള്ളതാണ് എന്ത്? ഈ നെടിയിരുപ്പ് പ്രദേശത്ത് മദ്യഷാപ്പ് വേണമോ വേണ്ടയോ തീരുമാനിക്കാം. അത് ആ നിയമം നടപ്പിലാക്കിയത് കേരളത്തിലെ കരുണാകരൻ, സി ടി അഹമ്മദലിയ. അവർക്ക് ശേഷം വേറൊരു ഗവൺമെന്റ് വന്നു.
തൊണ്ണൂറ്റി ഒമ്പത് മാർച്ച് ഇരുപത്തി നാലിന് നിയമം കേട്ടിട്ടില്ലേ? ലോകത്ത് ഒരു മാറ്റവും വരുത്തിയത് ആയിരക്കണക്കിന് ആളുകളോ കാവുങ്ങൾ കൂടും ഫാമിലിയോ ഇങ്ങനെ സംഗമിച്ചിട്ടല്ല. അതിൽ വളരെ കുറച്ച് ആളുകൾ, വളരെ കുറച്ച് ചിന്താശീലമുള്ളവർ, വിപ്ലവ ചിന്തയുള്ളവർ വരുത്തിയ മാറ്റമാണ്. അവിടെ ഞങ്ങൾ മലപ്പുറത്ത് നിന്ന് ഈ സമരം ചെയ്യുമ്പോൾ ഈ മുദ്രാവാക്യം കേട്ടിട്ട് 953 ദിവസത്തെ സമരത്തിൽ 12,500 പേർ ആ പന്തലിൽ വന്നു പോയിട്ടുണ്ട്. ആ നിയമം 2017 റമദാൻ കാലത്ത് കേരള ഗവൺമെന്റ് എടുത്തു കളഞ്ഞു. എന്നതിനു ശേഷം 29 ബാറുകൾ മാത്രം ഉണ്ടായിരുന്ന കേരളത്തിൽ ഇപ്പോൾ 800 ബാറുകളായി. ഈ ഗവൺമെന്റ് വരുന്നതിന് മുമ്പുണ്ടായിരുന്ന ഭരണ മുന്നണി അടച്ചിട്ട മദ്യ ഷാപ്പുകളൊക്കെ തുറന്നു, വീണ്ടും കള്ളി ഷാപ്പുകൾ വർദ്ധിച്ചു. ഈ സന്ദർഭത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യണം? വെറും തുക ചെയ്താൽ പോരല്ലോ. ഞങ്ങൾ മദ്യ നിരോധന സമിതി ഒരു സമരാഹ്വാന ജാഥ നടത്തുകയാണ് ഈ ജനുവരി 5 മുതൽ ഫെബ്രുവരി 10 വരെ. ഇൻഷാല്ലാ മലപ്പുറത്തൂടെ ജാഥ പോകുമ്പോൾ നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞാൽ ദൂരോട്ട് പോയി കളയരുത്, അടുത്തു വരണം. ഞങ്ങൾ മലപ്പുറത്തെ ഈ പ്രതിജ്ഞ കേട്ട മുസ്ലിം സമൂഹത്തിന് തോന്നി ഇതാണ് ഇവരുടെ നിയ്യത്ത്. ആ നിയ്യത്തിൽ ബോധ്യമുള്ളവരാണ് കൂടെ നിന്നത്. വി എം സുധീരനും കുഞ്ഞാലിക്കുട്ടി സാഹിബും ഇ ടി മുഹമ്മദ് ബഷീറും എല്ലാവരും സഹകരിച്ചത് കൊണ്ട് ആ നിയമം പിന്നീട് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് നടപ്പിലാക്കി തന്നു. ആ നിയമം ഈ ഗവൺമെന്റിന്റെ ആദ്യത്തെ 1 ഗവൺമെന്റ് അട്ടിമറിച്ചു. ഇപ്പോൾ നാട് മുഴുവൻ മദ്യഷാപ്പാണ്. നമ്മളിങ്ങനെ കേവലം ദുവ ചെയ്താൽ പോരാ. യുവാക്കളെ, യുവാക്കൾ എന്തെങ്കിലും ചെയ്യണം, നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് മദ്യം എന്ന ലഹരി എന്ന തിന്മകൾക്കെതിരെ പൊരുതാൻ ആൺകുട്ടികളും പെൺകുട്ടികളും കൂടി ഒരു സൈന്യം ഉണ്ടാക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുക. കുട്ടികളോട് പറയുന്നു, മക്കളെ, നിങ്ങളുടെ ഉമ്മ പാപ്പമാരെ മനസ്സിൽ വെക്കുക. ഈ വാട്സപ്പിൽ കൂടി കാണാത്ത പലരെയും നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ലോകത്ത് ഒരിക്കലും ചിത്രമോ ശബ്ദമോ കാണുകയോ കേൾക്കുകയും ചെയ്യാത്ത നമ്മളെയൊക്കെ ഇഷ്ടപ്പെട്ട ആളുകളുണ്ട്. ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ ഉമ്മയും അമ്മയും അറിഞ്ഞില്ല എനിക്കുണ്ടാകുന്ന മോനാണോ മോളാണോ, കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ, കൊന്തളമ്പല്ലുണ്ടോ മുക്കിരിയുണ്ടോ ഒന്നും മുച്ചിറയുണ്ടോ ഒന്നും മനസ്സിലായില്ല. എന്നിട്ടും വയറ്റിലുള്ള ബീജത്തെ, ആ ഉരുവത്തെ, ആ ഭ്രൂണത്തെ വളരുംതോറും അമ്മയും ഉമ്മയും ബാപ്പയും സ്നേഹിച്ചു. കാണാത്ത കുഞ്ഞിനെ, ആ കാണാതിരുന്ന കുഞ്ഞിനെ കൂടി സ്നേഹിച്ചവരാണ് നമ്മുടെ ഉമ്മ ബാപ്പമാർ, മാതാപിതാക്കൾ. അവർക്ക് പുറത്ത് കിട്ടിയ കുഞ്ഞിനെ അവർ ലാളിച്ചു. ഈ കുഞ്ഞിനെ ഓർക്കണം എങ്ങനെ ഉമ്മയും അമ്മയും അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടു. എനിക്ക് ഒരുപാട് പൂതിയുണ്ട് പെൺകുട്ടികളോട്, ആൺകുട്ടികളോടും പറയുന്നു, അവിവാഹിതകളോട്, അവിവാഹിതരോട്. എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ട്, എൻ്റെ ഇഷ്ടം ഉമ്മയ്ക്കും ബാപ്പയ്ക്കും ഇഷ്ടമല്ല, അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമല്ല. അച്ഛനും അമ്മയ്ക്കും ഉമ്മയ്ക്കും ബാപ്പയ്ക്കും ഇഷ്ടമില്ലാത്തതിൻ്റെ പിറകെ ഒന്നും പോകരുത്. അഥവാ പോകുകയാണെങ്കിൽ അവരുടെ ഇഷ്ടം സമ്പാദിക്കണം, അല്ലെങ്കിൽ മക്കളെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. പക്ഷേ ഇവരുടെ ഉമ്മയുടെയും ബാപ്പയുടെയും കണ്ണുനീർ നിങ്ങളുടെ പിറകിലൂടെ ഒരു ശാപനദി പോലെ പിന്തുടരും. നിങ്ങൾക്ക് ഐശ്വര്യമുണ്ടാവില്ല. ഉമ്മ ബാപ്പമാർക്ക് കണ്ണീരുണ്ടാക്കിയാൽ അതിൻ്റെ പാപം പൊറുക്കാൻ ഒരു തഴുപ്പ് കൊണ്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് നിയ്യത്താക്കുക, എൻ്റെ ഉമ്മയ്ക്കും എൻ്റെ ബാപ്പയ്ക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ സ്കൂളിനും എൻ്റെ നാടിനും അപമാനകരമായി എന്നെ കൊണ്ടൊന്നും പറയാൻ ഞാൻ ഇടവരുത്തില്ല.